നമസ്കാരം. നമ്മുടെ ചരിത്രത്തിൻ്റെ അവനിർമ്മിതികളായി ഒട്ടനവധി കെട്ടുകഥകളും വ്യാഖ്യാനങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ ഉള്ള ഒരു ചരിത്രത്തിൻ്റെ അവനിർമ്മിതിയെക്കുറിച്ചുള്ള വാർത്ത തത്വമയി ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ദേവസഹായം പിള്ള എന്ന നീലകണ്ഠപ്പിള്ള വിശുദ്ധനായതിൻ്റെ പിന്നിലെ രഹസ്യ അജണ്ടകളെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ തത്വമയി ന്യൂസ് നടത്തിയ ഒരു അന്വേഷണമായിരുന്നു ആ വാർത്തയുടെ ഉള്ളടക്കം. ഇതുപോലെ നമുക്ക് അറിയുന്നതും അറിയപ്പെടാത്തതുമായ ചരിത്രത്തിൻ്റെ പല ഏടുകളും അതിൻ്റെ തെളിവുകളുടെ ലഭ്യതക്കുറവ് കൊണ്ട് മാത്രം പിൽക്കാലത്ത് അവനിർമ്മിതികളായി ഓരോ ചരിത്രകാരന്മാരും അവരുടെ വ്യാഖ്യാനങ്ങൾക്കായി അവരവർക്ക് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ഓരോ സമൂഹത്തിനും അവരുടെ രീതിയിൽ അത് വളച്ചൊടിക്കപ്പെടുന്ന രീതിയിലേക്ക് ഈ ചരിത്രത്തെ തിരുത്തി എഴുതപ്പെടുന്ന വളരെ ദയനീയകരമായ ഒരു കാഴ്ച നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ യഥാർത്ഥ ചരിത്രം കൃത്യമായി ഡോക്യുമെൻ്റ് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ വലിയ ഒരു ഉദ്യമമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഉദ്യമം ഇപ്പോൾ സധൈര്യം ഏറ്റെടുത്തിരിക്കുകയാണ് തത്വമയി ന്യൂസ്. ഇതിൻ്റെ ഭാഗമായി ചരിത്രത്തിലെ ചില സുപ്രധാന ഏടുകളെ ഡോക്യുമെൻ്ററികളായി ചിത്രീകരിച്ച് ആർക്കൈവ്സിലേക്ക് സൂക്ഷിക്കുക എന്നുള്ള ഒരു വലിയ ഉദ്യമം ഞങ്ങൾ തുടങ്ങുകയാണ് തത്വമയി ന്യൂസ്. ഇതിൻ്റെ ആദ്യ പടിയായി ഞങ്ങൾ ചിത്രീകരിക്കുന്നത് കുളച്ചൽ യുദ്ധത്തിൻ്റെ ആ വിജയം. ഒരുപക്ഷേ വൈദേശിക ആധിപത്യത്തിനെതിരെ ഈ ഒരു ഏഷ്യൻ നാട്ടുരാജ്യം ആദ്യമായി കൊയ്യുന്ന ഒരു വിജയത്തിൻ്റെ കഥയാണ് കുളച്ചൽ യുദ്ധത്തിന് പറയാനുള്ളത്. ഇത് ഈ പറഞ്ഞതുപോലെ ടിപ്പു സുൽത്താൻ്റെ ചരിത്രമൊക്കെ പാഠപുസ്തകങ്ങളിൽ വരെ അച്ചടിച്ച് വലിയ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വിജയഗാഥകളൊന്നും പുറം ലോകം അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ അറിയപ്പെടരുതെന്ന ചിലരുടെ നിർബന്ധ ബുദ്ധിക്ക് ഇത് അടിപ്പെട്ടു പോകുന്നു. അങ്ങനെ വരാതിരിക്കാൻ ഇനിയെങ്കിലും ഉള്ള തലമുറയ്ക്ക് ഈ ചരിത്ര സത്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി കൃത്യമായി ഒരുപക്ഷേ BBC, നാഷണൽ ജിയോഗ്രഫിക്, ഡിസ്കവറി ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ അതേ മോഡലിലുള്ള ഡോക്യുമെൻ്ററികൾ നിർമ്മിക്കുക എന്നുള്ള വലിയ ഒരു ഉദ്യമമാണ് തത്വമയി ന്യൂസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യപടിയായി കുളച്ചൽ യുദ്ധവിജയത്തെ ആസ്പദമാക്കിയുള്ള ഒരു ഡോക്യുമെൻ്ററിയുടെ ചിത്രീകരണം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം 1741 കുളച്ചലിൽ നടന്ന ആ യുദ്ധത്തിൽ അന്ന് തിരുവിതാംകൂറിൻ്റെ ദേശാധിപനായിരുന്ന അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മ മഹാരാജാവ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നേരെ നടത്തിയ യുദ്ധവും തുടർന്ന് അന്ന് അവരുടെ പീരങ്കിപ്പടയുടെ തന്നെ ക്യാപ്റ്റനായി വന്ന ഡില്ലനോയിയെ ആ യുദ്ധത്തിൽ കീഴടക്കി പിൽക്കാലത്ത് അദ്ദേഹത്തെ തിരുവിതാംകൂർ നായർ പട്ടാളത്തിൻ്റെ തന്നെ ഭീരങ്കിപ്പടയുടെ ക്യാപ്റ്റനാക്കി മാറ്റിയ ഒരു ചരിത്രം. ഒരു പക്ഷേ ഒരിക്കലും തിരുവിതാംകൂർ വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു ചരിത്രമാണ് ഈ ചരിത്ര കഥ. ഇത് വെറും കഥയല്ല, ഇത് നടന്ന സംഭവമാണ്. അപ്പോൾ അത് അതിൻ്റേതായ ആ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ ഇതൊരു വിഷ്വൽ ഡോക്യുമെൻ്റായി സൂക്ഷിക്കുക എന്നുള്ള ഒരു ഗൗരവത്തോടുകൂടി തന്നെ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ആദ്യപടിയായി തക്കല പത്മനാഭപുരം കൊട്ടാരം, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുളച്ചൽ തീരം ആ ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം നിരവധി ഡോക്യുമെൻ്ററികളിലൂടെയും അതുപോലെ സംസ്ഥാന അവാർഡിന് വരെ അർഹമായ ഭഗവദ്ജുഗം എന്ന സംസ്കൃത ചിത്രത്തിലൂടെയും ഒക്കെ ശ്രദ്ധേയനായ യുവ സംവിധായകൻ യദു വിജയകൃഷ്ണനാണ് തത്വമയിക്ക് വേണ്ടി ഈ ഒരു ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്യുന്നത്. അതുപോലെ ഒട്ടനവധി ചരിത്രകാരന്മാരും തിരുവിതാംകൂർ രാജകുടുംബവുമൊക്കെ ഈ ഡോക്യുമെൻ്ററി നിർമ്മാണത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ മുതിർന്ന അംഗമായ അശ്വതിരുന്നാൾ തമ്പുരാട്ടിയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വളരെ വിശദമായ ചർച്ചകൾ ഈ ചരിത്രകാരന്മാരും ആയി ഒക്കെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഈ വരുന്ന കുളച്ചൽ സ്മാരക ദിനം, അതായത് 1741 ഓഗസ്റ്റ് 10 കുളച്ചൽ യുദ്ധ വിജയ പ്രഖ്യാപനം ഉണ്ടാകുന്നത്, ആ തീയതിയിൽ കുളച്ചലിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ ഈ ഡോക്യുമെൻ്ററി പ്രകാശിപ്പിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് മുൻകൂട്ടിയുള്ള ഇതിൻ്റെ മറ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഡോക്യുമെൻ്ററികൾ ചരിത്രത്തെ ചരിത്രമായി നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ യഥാർത്ഥ വസ്തുത പ്രേക്ഷകരിലേക്ക് എത്താൻ ഉതകും വിധത്തിൽ ഭാവിയിലേക്കുള്ള ഒരു കരുതൽ ധനമായി, ഒരു കരുതൽ നിധിയായി ഇത്തരത്തിലുള്ള നിരവധി ഡോക്യുമെൻ്ററികളുടെ അണിയറ പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ടീം തത്വമയി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.